ഡി അശോകൻ ദാ 90 മുതൽ അങ്ങ് അവിടെ തിരക്ക് നിയന്ത്രിച്ച് പരിചയമുള്ള ഒരാളാണ്. 90 മുതൽ 95 വരെ ആളുകളെ ഒരു മിനിറ്റിൽ ഈ 18-ാം പടി കടത്തിവിടാനുള്ള ഒരു സംവിധാനം മുൻപുണ്ടായിരുന്നുവെന്ന് ശ്രീ സുനിൽ അരിമാനൂർ പറയുന്നു. ഇപ്പോൾ അത് 70 മുതൽ 75 പേർ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ഈ പറയുന്ന 72,000 പേർക്ക് സുഗമമായ ദർശനം നടത്താൻ കഴിയും. പക്ഷേ നമ്മുടെ വെർച്വൽ ക്യൂ ബുക്കിംഗ് തന്നെ 90,000 ആണ്. സ്പോട്ട് ബുക്കിംഗ് വഴി ഒരു 15,000 പേര് വരുന്നുണ്ട്. കാനനപാത വഴി ഒരു ദിവസം ഒരു 5,000 പേര് വരുന്നുണ്ട്. ബുക്കിംഗ് ഇല്ലാതെ വരുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരു 1,15,000 പേർ സന്നിധാനത്ത് എത്തുന്നു. 10-18 മണിക്കൂർ കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. ഇതൊരു കണക്കെടുക്കാൻ കഴിയാത്ത പ്രശ്നമാണോ അതോ കണക്കില്ലാതെ പോകുന്നുകൊണ്ടാണോ? അത് ഞാനൊരു 22 കൊല്ലം കുറഞ്ഞത് 22 കൊല്ലം ശബരിമല ഡ്യൂട്ടി ചെയ്തിട്ടുള്ളതാണ്. പമ്പയും സന്നിധാനമായി. അത് സന്നിധാനത്താണ് കൂടുതൽ ഞാൻ ഡ്യൂട്ടി ചെയ്തിട്ടുള്ളത് എൻ്റെ സർവീസിനിടയ്ക്ക്. അന്ന് ഇപ്പോൾ ഇതിനിടയ്ക്ക് സൂചിച്ച് 20% സ്ത്രീകളാണ് വരുന്നത്. ഇതിനകത്ത് സന്നിധാനത്ത് എത്തുമ്പോൾ 2 സ്ഥലമാണ് പോലീസിന് ഏറ്റവും ജോലി വരുന്ന. ഞങ്ങൾ പറയും ബോട്ടിൽ ഡെക്ക് എന്ന് പറയും. അതായത് 1 18-ാം പടിയും 2 സോപാനത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആ ദർശന സ്ഥലവും. ഈ 2 സ്ഥലത്തൂടെ വേണം ഈ വരുന്ന ബോട്ടിൽ ഡെക്ക് എന്ന് പറയുമ്പോൾ പലയിടത്തു നിന്നും പല രീതിയിലും ജനം ഇങ്ങനെ വന്നിട്ട് ഈ 2 സ്ഥലത്തെത്തുമ്പോൾ മാത്രമാണ് അത് ഇത് വരുന്നത്, തിരക്ക് വരുന്നത്. 1 18-ാം പടിയിൽ ഇപ്പോൾ നമ്മുടെ ഹൈക്കോടതി പറഞ്ഞല്ലോ, അതായത് കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രത്യേക ക്യൂ സിസ്റ്റം ഉണ്ടാക്കണം. നടപ്പിലായോ എന്ന് എനിക്കറിയില്ല. നടപ്പിലായിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. 2 ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിനൊരു പ്രത്യേക സ്പെഷ്യൽ കമ്മീഷണർ വയ്ക്കണം. അവർ വന്ന് നോക്കട്ടെ ഒരു മിനിറ്റിൽ എത്ര പേരെ കയറ്റിവിടാൻ കഴിയുമെന്ന് അവർ പറയട്ടെ. ഇപ്പം അവർ പറയുന്നു 90 പേരെ കയറ്റിവിടണമെന്നാണ്. ഇപ്പോൾ 90 പേരെ കയറ്റാന്തേക്കും 1,00,000-ൽ കൂടുതൽ വെർച്വൽ ക്യൂവിൻ്റെ റിസർവേഷനും കിടക്കുന്നു. സ്പോട്ട് ഇതും പിന്നെ രണ്ടാമത് അഡീഷണലായിട്ട് വരുന്ന പ്രത്യേകിച്ച് എല്ലാ ഉദ്യോഗസ്ഥന്മാരും എല്ലാ പോലീസ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കെയർ ഓഫിൽ വരുന്ന കുറച്ച് ആൾക്കാർ എല്ലാവരും കൂടെ വരുമ്പോൾ ഇത് 1.25 ലക്ഷത്തോളം വരും ഒരു ദിവസം. അതിനുള്ള സൗകര്യമുണ്ടോ എന്ന് ആദ്യം നോക്കണം. ഈ പറയുന്ന പോലെ എല്ലാം കൂടെ 18-ാം പടിയിൽ വരുന്നു. 18-ാം പടിയിൽ ഒരു കക്ഷി കയറ്റിവിടുന്നപ്പോൾ ഞാൻ 18-ാം പടിയിൽ 2 പ്രാവശ്യം ട്രെയിനിൽ ഡ്യൂട്ടി ചെയ്തിട്ടുള്ളതാണ് എൻ്റെ ട്രെയിനിങ് സമയത്തൊക്കെ. അന്ന് ചെറുപ്പക്കാരെ കൊണ്ടേ ഒക്കുള്ളൂ. അത് കയറ്റിവിടുമ്പോൾ 20% സ്ത്രീകളെ എങ്ങനെ തൂക്കി കയറ്റിവിടാം? കുട്ടികളെ വേണമെങ്കിൽ തൂക്കി കയറ്റാം. വയസ്സായ ഇപ്പം ഞാൻ കണ്ടത് ഒരു പ്രധാനപ്പെട്ട പ്രത്യേകിച്ചും അന്യ സംസ്ഥാനത്തിൽ നിന്ന് വരുന്ന ഈ ഭക്തർ 18 പടിയും തൊഴുത ശേഷം മാത്രമേ മുകളിലോട്ട് കയറൂ. അപ്പോൾ വരുമ്പോൾ പോലീസ് കയറി അതിനെ പിടിച്ചു മാറ്റി പോലീസിന് മുകളിലോട്ട് കയറ്റിവിടാൻ കഴിയില്ല. അത് പോലീസിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ഈ പറയുന്ന കണക്ക് അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് പോലീസുകാർക്ക്. ഈ 18 പടിയും തൊഴുത് കയറുമ്പോൾ ഒരു മിനിറ്റിൽ ഒരു പടിയിൽ 3 പേരെ കൂടുതൽ നിർത്താൻ കഴിയില്ല. 18×3 നോക്കിക്കോ. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് അതിനകത്ത് കയറി പോകുന്ന ഭക്തരുടെ കണക്ക് അത് പോലീസിനൊന്നും ചെയ്യാക്കില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഹൈക്കോടതി പറഞ്ഞ പോലെ ഒരു സ്പെഷ്യൽ കമ്മീഷണർ വെച്ച ശേഷം അദ്ദേഹം വന്ന് പറയട്ടെ ഒരു മിനിറ്റിൽ എത്ര ഭക്തരെ ഇതിനകത്തൂടെ കയറ്റിവിടാം. അദ്ദേഹം പറയുന്നതനുസരിച്ച് പോലീസ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അതിൽ കൂടുതൽ വെർച്വൽ ക്യൂയുടെ റിസർവേഷനും കൊടുത്ത് സ്പോട്ട് റിസർവേഷൻ ബുക്കിങ്ങും കൊടുത്തു. പിന്നെ അല്ലാതെ പല ഭാഗങ്ങളിലും കൂടെ വരും. എല്ലാവരും കൂടെ ഒരുമിച്ച് 18-ാം പടിയിലൂടെ കയറ്റി വിടുക എന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ചുള്ള അസാധ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. പോലീസിനാണ് അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയുക, പോലീസിനാണ് അതിന്റെ ഉത്തരവാദിത്വവും. പക്ഷേ ഈ പറയുന്ന ബുക്കിംഗ് സംവിധാനം പോലീസിന്റെ കയ്യിലല്ല, അത് ദേവസ്വം ബോർഡിന്റെ കയ്യിലാണ്. ഇത് രണ്ടും 2 ശക്തി കേന്ദ്രങ്ങളിൽ ഇരിക്കുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അത് സ്വാഭാവികമാണ്. അതാണ് മാധു ഞാൻ പറഞ്ഞത്. കുറച്ചു കാലത്തിന് മുമ്പ് വരെ പോലീസാണ് ഈ വെർച്വൽ ക്യൂ കൺട്രോൾ ചെയ്തത്. അപ്പോൾ ആ പോലീസിനറിയാം ഇത്ര പേര് അതിനകത്ത് CCTV ക്യാമറ വെച്ച് അതിനകത്ത് കൗണ്ടിങ് ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റിൽ എത്ര പേര് 18-ാം പടി കയറി പോകുന്നു എന്നുള്ള വ്യക്തമായ കണക്കുകളുണ്ട് ഇതിലൂടെ. അത് പോലീസ് ചെയ്യുന്നു. അപ്പോൾ പോലീസ് എന്ത് ചെയ്യും? ഒരു ലിമിറ്റ് ചെയ്യും. ഇത്ര പേർക്ക് വെർച്വൽ ക്യൂയുടെ റിസർവേഷൻ കൊടുക്കാം, ഇത്ര പേർക്ക് സ്പോട്ട് അഡ്മിഷൻ, അതനുസരിച്ചുള്ള സിസ്റ്റത്തിലാണ് കയറ്റി വിടുന്നത്. പക്ഷേ ഇപ്പോൾ അതല്ല. ഈ പറയുന്ന പോലെ 90 പേര് കയറുന്നതിന് പകരം ഇപ്പോൾ ഏതാണ്ട് 70 പേരെ എടുക്കണമെന്നാണ് പറയുന്നത്. ഈ 90 പേര് കയറണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത കാര്യം, അസാധ്യമാണ്. പ്രത്യേകിച്ച് 20% സ്ത്രീകളും കൂടെ വന്ന് തുടങ്ങിയ സ്ഥിതിക്ക് അവരെ കൂടെ ഇങ്ങനെ ഈ പറയുന്ന കണക്ക് നേരത്തെയൊക്കെ ഞങ്ങളൊക്കെ 18-ാം പടി ചെയ്തിരിക്കുമ്പോൾ ചെറുപ്പക്കാരെയൊക്കെ തൂക്കി കയറ്റുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അതൊന്നും നടക്കില്ല. അതെ 100 വയസ്സുള്ള ഒരു സ്ത്രീ അവിടെ ഇതിനകത്ത് പോയി കുറച്ച് സമയം ആളുകളെ കയറുന്നത് നിർത്തിവെക്കേണ്ടി വരുമ്പോൾ അത് പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. അങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധി ഉണ്ട്.